ഇന്നലത്തെ കളിക്ക് എന്താ കുഴപ്പം? ഇന്നലെ നമ്മടെ കളി ചെയ്യുന്നു. പക്ഷെ ഇനിയിപ്പൊ എന്താ പറയാ? എന്താടാ അന്റെ ടീമിന്റെ കളി ക്ലബിൽ ഇന്ന് കാണാൻ വരാഞ്ഞ്? പേടിയാണല്ലേ? എവിടെ ആയാലും ഇപ്പൊ കളി കണ്ടാ പോരെ. പിന്നെ അത് മാത്രല്ലടാ, ഞാന് കളി കാണാൻ വന്നു കഴിഞ്ഞാൽ എന്റെ ടീം തോൽക്കും, അതെന്നുമില്ല. അതാണ് കഴിഞ്ഞ കൊല്ലത്തെ കാര്യമൊക്കെ അറിയണല്ലേ. പിന്നെ അവസാനം ഇന്റെ ടീമിലത്തെ ആൾക്കാരെ തന്നെ എന്നെ കുടിച്ച് പുറത്താക്കലാണ്. ഇജ്ജ് വന്നിട്ട് അവിടെ ചെറ്റ് നമ്മളെ ടീം തോറ്റ്. അതുകൊണ്ട് ഞാൻ ക്ലബിക്ക് വരാം. ഇന്നലെ ഇപ്പോ അന്നോടൊക്കെ നേരിട്ട് വർത്താനം പറഞ്ഞാലേ ശരിയാവില്ല. ജയ് തോട്ടിന്റെ അവിടുക്കട് വാ, ഫോണിൽ കൂടി വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. ആടാ കാണാ. ആ കാണടാ. പെട്ടെന്ന് ഈ കളി കണ്ട് തീർത്തില്ലെങ്കിൽ പ്രശ്നമാണ്, മാനം പോകും. വേഗ ഹൈലൈറ്റ്സ് പോയി കാണാം. നമ്മളെ ഇംഗ്ലണ്ട് ആരാധകൻ. സ്വന്തം ടീമിന്റെ കളി ക്ലബിൽ ഇരുന്ന് കാണാനുള്ള ഗേൾസ് വേണം. കളി കണ്ടക്കണോന്ന് തന്നെ ആൾക്കറിയാം. കടന്നുറങ്ങിയിരിക്കാണ്. സ്വന്തം ടീമിന്റെ കളി ഞാൻ കണ്ടിക്കണോന്നില്ലേ. എടാ ഞാനൊക്കെ ഇംഗ്ലണ്ടിന്റെ കളി ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല, ബെക്കാമിനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങിയതാണ് എനിക്ക് ഇംഗ്ലണ്ടിന്റെ ടീം. എടാ അന്ന് അവന്റെ ആ സ്പേക്ക് ഉണ്ടല്ലോ ഇങ്ങനെ കൂർപ്പിച്ചിട്ടില്ലേ, അതൊക്കെ ജെല്ലിങ്ങനെ വാരി തേച്ചിട്ട് ഇതാ ഈ ഇളിച്ചോണ്ടല്ലോ ഓനിങ്ങനെ കൂർപ്പിച്ച് നടക്കിയിരുന്നു. അന്ന് അന്നത്തെ കാലത്ത് 5 കൊല്ലത്തോളം ഓന്റെ മോഡൽ അതായിരുന്നു. ഇപ്പൊ നോക്കി നോക്കാം, ഓന്റെ തലയിലൊരു തുള്ളി മുടിയില്ല, അപ്പൊ ഫുള്ള് കൊയിഞ്ഞു പോയി. ബെക്കാമിന്റെ സ്റ്റൈലായിരുന്നു. ഇപ്പഴല്ലേ വലിയ ബ്രസീലിയരായത്. പിന്നെ ഞാൻ സ്പൈക്ക് ചെയ്ത് ബെക്കാമിനെ കണ്ടിട്ടൊന്നല്ല. ഇന്നത്തെ കളി സാമാന്യം കുടിച്ച് തന്നെ വലിയ കാര്യാണ്. ചങ്ങായി ആ 73rd minute ആ കെയിനിന്റെ ആ ഫ്രീ കിക്ക് ഉണ്ടല്ലോ, ഒരു തലനാര വെക്കാണ് ഗോള് മിസ്സായത്. ഇജ്ജെന്താ പറഞ്ഞ അത്രങ്ങോരും വിട്ടുകൂടിയാ പോയത്? അപ്പൊ ഇജ്ജ് കളി കണ്ടിട്ടില്ല ഇന്നലെ. ചങ്ങായിയമ്മാര് കിക്കാണ് ഇന്നലെ പോയത്. കിക്കൊക്കെ ഓക്കെ, പക്ഷെ ഒരുപാട് ദൂരത്തുകൂടിയാ പോയത്. കരിമ്പോള് പറയല്ലേ, ഇങ്ങളമാര് ലോക്കൽ ടീമിനേറ്റല്ല കളിച്ചിട്ട്. ഇങ്ങനെ എന്നും ഭയങ്കര ലക്കാണ്. അവിടുത്തെ എയർപോർട്ടിലെ വിമാനം തകർന്നു എന്നാ പറയുന്നുണ്ട്. വന്നുണ്ട് സംഭവം, കളി കാണുന്നുണ്ടോ? അടുത്ത കളി എനിക്ക് ക്ലബിൽ ഇരുന്ന് കാണാനുള്ള ധൈര്യം ഉണ്ടോ? ആ അത് ഉണ്ടെങ്കിൽ വാ. അല്ല അത് ഔത്തി ഇരുന്ന് കാണില്ല വേണ്ട. എന്താണ് ക്ലബിൽ ഇരുന്ന് കാണാനല്ലേ പേടി? എന്താടാ എന്റെ പേര് ആ ക്ലബിന്റെ പിന്നാമ്പറത്തല്ലേ. എന്നിട്ട് കഴിഞ്ഞ വേൾഡ് കപ്പിലേ എന്താ ഇത്, എന്റെ പേരയിൽ ഇരുന്നിട്ട് അർജന്റീനയുടെ കളി കണ്ടു, എന്റെ ടീമിന്റെ കളി ഇത് പേരയിൽ ഇരുന്നിട്ടാ കണ്ടിട്ട് വന്നില്ലേ. ആ ഗോളടിച്ചപ്പോ വന്നു, ഗോളടിച്ചപ്പോ വന്നിട്ട് ക്ലബിൽ ഇരുന്നിട്ട് ഇതെന്റെ സ്ഥിരം പരിപാടിയാണ്. അതും ആദ്യത്തെ ഗോൾ അടിച്ചപ്പോഴൊന്നും ഇപ്പൊ വന്നില്ല, രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ട് ഇതിന് വീട്ടാൻ കജുലാന്ന് ഉറപ്പിച്ചപ്പോ ക്ലബിൽ വന്നിട്ട് ചാടി കളിച്ച. എന്നിട്ട് ഓനാണ് എന്നോട് വർത്താനം പറയണേ. ഇംഗ്ലണ്ട് ടീമത്തെ പഴയ കളിക്കാരൻ ബെക്കാമിനല്ലാതെ വേറെ ഏത് കളിക്കാരൻ അടപ്പത്തറിയാം?
സിനിമ നടന്മാരെ കാര്യം ചോദിച്ചു കഴിഞ്ഞാല് നമ്മളവിടെ കൂടുതൽ മമ്മൂട്ടിന്റെ ആൾക്കാരാണ്. അപ്പൊ മമ്മൂട്ടി ഇനി നമ്മളവിടെ അഖിലേന്ത്യന്റെ കളി വരികയാണെന്നുണ്ടെങ്കിൽ ഓനെ ഫിഫ മഞ്ചേരിയ കാരൻ നാലാൾക്കാര് കൂടുതൽ ഏതിലാച്ചെങ്കിൽ അതിന്റെ ഒപ്പം കൂടേണ്ട ഒരു സ്വഭാവമാണ് പണ്ട് തന്നെ ഉണ്ട്. നിങ്ങൾ എന്ത് കച്ചറുണ്ടാക്കിയും കാര്യമില്ല, ഇക്കുറി മുത്തലും മെസ്സിന്റെ കാര്യം കൊണ്ടുവന്ന് വൈക്ക വണ്ടി എടുത്ത് തരണ്ട്. അപ്പൊ മുത്തട ഉസ്മാൻ്റെ ടീം ഏതാ? കോപ്പ അമേരിക്ക.